ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും 1000 സ്വാഗതം. കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റിവ്യൂ ആണ്. സാധനം നമ്മുടെ ഈ കാറിലൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു വാക്യൂം ക്ലീനറാണ്. ഞാനിപ്പോൾ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിച്ചിട്ട് ഒരു മാസമായി. പക്ഷേ ഇതുവരെ അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്ന് നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് സാധനം കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാക്യൂം ക്ലീനറിൻ്റെ ബോക്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ മോട്ടറിന് ഫ്രണ്ടിൽ തന്നെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു LED ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് നമുക്ക് പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ട് ഹെഡ് അങ്ങ് നമുക്ക് ഊരി മാറ്റുമ്പോൾ ഇത് മോട്ടർ മാത്രമായിട്ട് മാറും. പിന്നെ അത് പോയിട്ട് ഇതിനകത്താണ് നമ്മുടെ സ്റ്റോറേജ് വരുന്നത്. നമ്മുടെ വേസ്റ്റ് എല്ലാം വന്നിട്ട് ഇതിനകത്തൊന്ന് ആണ് അടിയുന്നത്. ഇത് നമ്മൾ ഊരി മാറ്റുന്ന സമയത്ത് ഇത് ഫുള്ള് ഇതിനകത്തൊന്ന് കയറും. പിന്നെ ഇതാണ് നമ്മുടെ ഫിൽറ്റർ ഇങ്ങനെ നമുക്ക് കൂടെ ഊരിയെടുക്കാം. ഫിൽറ്ററിൽ ഡയറക്റ്റ് വന്ന് പൊടിയൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഇത് അടപ്പും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അടപ്പ്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ഫിൽറ്റർ ഫസ്റ്റ് വാങ്ങിച്ച സമയത്ത് നല്ല വെളുകളായിരുന്നതാണ്. പിന്നെ ഒരുപാട് യൂസ് ചെയ്താണ് ഇപ്പോൾ ഈ കളർ ഈ ലെവലിലായത്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് വരുന്നത് വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ വയറാണ്. 5 മീറ്റർ നീളമുള്ള ഒരു വയറാണ് വരുന്നത്. ഇത് നമ്മുടെ 5 വാൾട്ട് നമ്മുടെ കാറിൽ കൊടുക്കാൻ പറ്റുന്ന അതേ ഇതിലുള്ളതാണ്. 5 വാൾട്ടിൻ്റെയാണ്. പിന്നെ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഓസാണ്. അത്യാവശ്യം നീളമുള്ള നമ്മുടെ വണ്ടിക്കകത്ത് ഇപ്പോൾ കയ്യെത്താത്ത സ്ഥലത്തൊക്കെ ഇത് കൊണ്ട് നമുക്ക് എടുക്കാം. പിന്നെ ഒരു ബ്രഷ് വരുന്നുണ്ട്. ഈ ബ്രഷ് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഈ നല്ല ഹാർഡായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ബ്രഷ് ഇട്ട് പിടിച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്യൂസ് വരുന്നുണ്ട്. ഈ ഫ്യൂസ് സംഭവം ഇത് എവിടെയാണ് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്തൊരു ഫ്യൂസ് നമ്മൾ അവർ അഡീഷണലായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഒരു ഫിൽറ്ററും പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ ഓസ് കണക്ട് ചെയ്യാൻ പറ്റിയ നമ്മുടെ ഈ ഓസ് ഇവിടുന്ന് പൈപ്പിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു കണക്ടറും കൂടെയാണ് തരുന്നത്. ഇത് അത്യാവശ്യം നീളമുണ്ട്. പിന്നെ ഇതാണ് ഫിൽറ്റർ. ഞാൻ പറഞ്ഞ ആദ്യം വാങ്ങിച്ച സമയത്ത് ഇങ്ങനെയാണ് ഇരുന്നത്, നല്ല വെളുകളായിരുന്നു. പക്ഷേ അത് ഞാൻ ഉപയോഗിച്ച് അത് കളർ മങ്ങിയതാണ്. നമ്മുടെ അതും യൂസ് ചെയ്യുമ്പോൾ കളർ മങ്ങും. പിന്നെ ഇത് വാഷബിൾ ആണോ അല്ലെന്നാണ് തോന്നുന്നത്. വാഷബിൾ ആയ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഒരു യൂസർ മാനുവലിൻ്റെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. എത്രയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ കീ ഓൺ ചെയ്യണം. ഓൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടി ന്യൂട്രലാണോ എന്ന് നോക്കണം. ന്യൂട്രലില്ലെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോകും. അതേപോലെ ഹാൻഡ് ബ്രേക്കും പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മേലോട്ട് പുഷ് ചെയ്ത് വലിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഇതിൻ്റെ പ്ലഗ് എടുത്ത് നമുക്ക് ഇതിൻ്റെ ചാർജിങ് പോർട്ടിലേക്ക് കൊടുക്കാം. അടുത്തത് ഇതിൻ്റെ സ്വിച്ച് നോക്കാം. സാധനം ഓണായിട്ടുണ്ട്. അതിൽ ലൈറ്റും വർക്കാവും. അങ്ങനെ ഒരു 10 മിനിറ്റിൻ്റെ കഷ്ടപ്പാട് കാരണം ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ പൊടി മാത്രമേ ഇത് വലിച്ചെടുക്കുകയുള്ളൂ, അറിയാമല്ലോ. ബാക്കി നമ്മുടെ ഈ ഇതിൽ പറ്റിയിരിക്കുന്നതെല്ലാം നമ്മൾ നല്ല വെള്ളമുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കണം. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് പോകും. സീറ്റിലൊക്കെ അഴുക്കുണ്ട്. സീറ്റിലെടുക്കാനാണ് ഇതേപോലത്തെ ഇത് കമ്പനി മെയ്ഡ് സീറ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ മറ്റേ പ്ലാസ്റ്റിക്കൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഇതിലുള്ളതിലൊക്കെ അഴുക്കെടുക്കാൻ നല്ല എളുപ്പമാണ്.
ഒരു 15 മിനിറ്റത്തെ പ്രയത്നം കാരണം പൊടിയെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 1100 രൂപയാണ്. പക്ഷേ ചില സമയത്ത് ഫ്ലിപ്കാർട്ടിൽ ഓഫർ വരും. ഓഫർ വന്ന സമയത്ത് അത് 899 രൂപയ്ക്ക് 900 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിനെ ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് കാർട്ട് ചെയ്തിട്ട് എന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. വരുന്ന സമയത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സമയത്ത്. അപ്പോൾ ഇതാണ് സാധനം പൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.